എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത അപൂർവ ജീവിയാണ് മലയാളി. ചതിക്കുഴികൾ എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും ഇത്തരം കുഴികളിൽ വീണ് കരയുന്നത് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായി മാറിയിട്ടുണ്ട്. ഇത്തരം ചതിക്കുഴികൾ കുഴിച്ച് നമുക്ക് മുന്നിൽ വലവിരിച്ച് ഇരിക്കുന്നതിൽ മലയാളികളുമുണ്ട്. ഇരയും വേട്ടക്കാരനും മലയാളികൾ. സാമ്പത്തിക നഷ്ടങ്ങളുടെ പേരിലാണ് ഇത്തരം വൻ വീഴ്ചകൾ ഉണ്ടാകുന്നത്. മിക്കതിനും കാരണം MLM എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. റിസോഴ്സ് മണി പവർ, ബിസയർ, നാനോ എക്സൽ, കോണി ബയോ, ഇങ്ങനെ മലയാളികൾ അറിഞ്ഞും അനുഭവിച്ചതുമായ തട്ടിപ്പുകൾ ഏറെയുണ്ട്. പക്ഷേ ഓരോ തവണയും പുതിയ പേരിലും രൂപത്തിലും വരുമ്പോഴും കെണിയിൽ കുടുങ്ങാനായി നിരവധി പേരുണ്ട്. പെട്ടെന്ന് പണക്കാരനാകാം, വലിയ അധ്വാനം വേണ്ട, വെറുതെ ഇരുന്നാൽ പണം അക്കൗണ്ടിൽ വരും തുടങ്ങിയ മോഹന വാഗ്ദാനങ്ങൾ തന്നെയാണ് ഓരോ തവണയും തട്ടിപ്പുകാർ നിരത്തുന്നത്. ഈ വാഗ്ദാനത്തിൽ വീണാൽ നഷ്ടം ലക്ഷങ്ങളാണ്. മുകളിൽ പറഞ്ഞ തട്ടിപ്പ് സംഘങ്ങളുടെ ഇടയിലെ ഏറ്റവും പുതിയ സംഘമാണ് ക്യൂനെറ്റ്. 10,000 കോടി രൂപയുടെ തട്ടിപ്പാണ് ക്യൂനെറ്റ് കേരളത്തിൽ നിന്നും മാത്രം നടത്തിയത്. ഇന്ത്യയിൽ നിരോധിച്ച ഒരു കമ്പനി എങ്ങനെ ഇത്രയധികം രൂപ തട്ടിയെടുത്തു എന്നത് ആശ്ചര്യമാണ്. എങ്കിലും ഇതാണ് വാസ്തവം. ആയിരക്കണക്കിന് പേരാണ് ഈ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ വീണ് ലക്ഷങ്ങൾ നഷ്ടമായവർ. മിക്ക ആളുകൾക്കും കുറഞ്ഞത് 3 ലക്ഷം മുതൽ മുകളിലേക്കാണ് നഷ്ടം. ഇവരിൽ തന്നെ 30-50 ലക്ഷങ്ങൾ നഷ്ടമായവരും ഉണ്ട്. 3 ലക്ഷത്തിന് താഴെ 1,000-10,000 നഷ്ടമായവരുമുണ്ട്. പ്രധാനമായും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം ജില്ലകളിലുള്ളവരാണ് ഈ തട്ടിപ്പിന് ഇരയായത്. ക്യൂനെറ്റ് കെണിയിൽ വീഴുന്ന ആദ്യ ആളും പിന്നീട് അയാളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എന്ന കണക്കിനാണ് തട്ടിപ്പ് നടക്കുന്നത്. തട്ടിപ്പിന് ഇരയായവരിൽ യുവാക്കളും അഭ്യസ്തവിദ്യരും പുരോഹിതരും പ്രവാസികളും വീട്ടമ്മമാരുമുണ്ട്. ചെറിയ വരുമാനക്കാരാണ് പണം നഷ്ടമായവരിൽ അധികവും. ഏറ്റവും കൂടുതൽ തട്ടിപ്പിന് ഇരയായവർ പ്രവാസി മലയാളികളാണ്. പ്രത്യേകിച്ച് UAE താമസിക്കുന്നവർ. ദുബായിലെ മാളുകൾ കേന്ദ്രീകരിച്ചാണ് പല സംഘങ്ങളും ആളെ ചേർക്കൽ പരിപാടി തകൃതിയാക്കി നടത്തിയത്. വലിയ മോഹങ്ങളുമായി എത്തി ചെറിയ ശമ്പളത്തിന് ജോലിയെടുക്കുന്ന പ്രവാസികളെ കബളിപ്പിക്കൽ എളുപ്പമാണ് എന്നത് തന്നെ പ്രവാസികൾ ഏറ്റവും കൂടുതൽ ഈ തട്ടിപ്പിന് ഇരയാകാനുള്ള കാരണവും. വലിയ പ്രയാസങ്ങളും ബാധ്യതകളും ചുമലിലേറ്റിയാണ് മിക്കവരും കടൽ കടക്കുന്നത്. സ്വന്തമായി വീട്, മക്കളുടെ സഹോദരിമാരുടെ വിവാഹം, ബാങ്കിലെ കടങ്ങൾ തുടങ്ങിയ പ്രവാസം തിരഞ്ഞെടുക്കുന്നവർക്ക് തീർക്കാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. ഗൾഫിൽ നിന്നും കിട്ടുന്ന വരുമാനം മതിയാകാറില്ല ഇവരുടെ ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ. അതുകൊണ്ട് തന്നെ കാലങ്ങളോളം ഇവർ ആ സ്വപ്നങ്ങൾ നിറവേറ്റാനായി അതുമൂലം ഉണ്ടായ ബാധ്യതകൾ തീർക്കാൻ ഗൾഫ് നാടുകൾ തന്നെ തുടരേണ്ടി വരും. ഇതിനിടയിലേക്കാണ് മോഹന വാഗ്ദാനങ്ങളുമായി ക്യൂനെറ്റ് കടന്നു വരുന്നത്. കൂടെ മുൻപ് താമസിച്ചിരുന്ന ഒരാളോ സുഹൃത്തോ ഒക്കെയാകും ഇവരെ ഈ വലയിൽ വീഴ്ത്തുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എണ്ണിപ്പറഞ്ഞാകും ഈ തട്ടിപ്പ്. സ്വന്തമായി ഫ്ളാറ്റ് വാങ്ങി, കാർ വാങ്ങി, കടങ്ങൾ വീട്ടി, ഇപ്പോൾ നല്ലൊരു തുക ആഴ്ചതോറും വരുമാനം ലഭിക്കുന്നുണ്ട് എന്നെല്ലാം ഇവരെ ബോധ്യപ്പെടുത്തും. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു പറ്റിക്കും. അല്ലെങ്കിൽ തൻ്റെ മുകളിലുള്ള വ്യക്തിക്ക് ഇതൊക്കെ കിട്ടി, വൈകാതെ തനിക്കും കിട്ടും എന്ന് ബോധ്യപ്പെടുത്തും. ശരിയാണ്, ചിലർക്കൊക്കെ ഇതിൽ ചിലതൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ മറ്റുള്ളവരെ കെണിയിൽ ചാടിച്ച് അവരെ ചതിച്ച് നേടി എന്നാണ് ഉത്തരം. അല്ലാതെ ഇവർ പറയുന്നത് പോലെ ബിസിനസ് പങ്കാളിത്തം കൊണ്ട് ഉണ്ടാകുന്ന ലാഭവിഹിതമല്ല. മറ്റുള്ളവരുടെ കണ്ണീർ കുതിർന്ന പണം ഇവർ തട്ടിയെടുത്തു. ക്യൂനെറ്റ് തട്ടിയെടുത്തതിന്റെ അപ്പകഷ്ണം അവരിൽ പലർക്കും കിട്ടി. അത്യന്തം ഇത് ചതിയാണ്, ചൂതാട്ടമാണ്, വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായ മനുഷ്യരുടെ കണ്ണുനീരാണ്. എങ്ങനെയാണ് ഒരാൾ ക്യൂനെറ്റിന്റെ ഭാഗമാകുന്നത്? ഇന്റർവ്യൂ എന്ന പേരിൽ നടക്കുന്നത് എന്താണ്? തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നത് എവിടെ നിന്നാണ്? ക്യൂനെറ്റ് ഓൺലൈൻ തട്ടിപ്പിൽ ഓരോ ദിനവും പുറത്തു വരുന്ന കഥകളിൽ ഞെട്ടുകയാണ് കേരളം. കാരണം കോടികളുടെ ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ പലരും പ്രാദേശികമായി അറിയപ്പെട്ടവരാണ്. ഈ കെണിയിൽ വീണവരാകട്ടെ സ്വന്തം സമ്പാദ്യം തന്നെ മൊത്തമായി വലിയ ലാഭം പ്രതീക്ഷിച്ച് നിക്ഷേപിച്ചവരാണ്. തട്ടിപ്പ് ഏറ്റവും വ്യാപകമായി നടന്നതെന്ന് കരുതുന്നത് എറണാകുളത്തും മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലുമാണ്. ആയുർവേദത്തിന്റെ നാടായ കോട്ടക്കലിൽ ഇപ്പോൾ ഉയരുന്നത് തട്ടിപ്പിന്റെ കഥകളാണ്. ആളുകളെ ക്യൂനെറ്റിലേക്ക് ആകർഷിക്കുന്നതിനായി കോട്ടക്കലിൽ ഉൾപ്പെടെ നിശാപാർട്ടികൾ സംഘടിപ്പിച്ചതായി മലപ്പുറത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാനും ദന്ത ഡോക്ടർമാർ ആളുകളെ കബളിപ്പിച്ച് പണം തട്ടുന്ന ക്യൂനെറ്റ് ഓൺലൈന്റെ ഭാഗമായി ആളുകളെ ചേർത്തതായുള്ള വിവരം മലപ്പുറത്തു നിന്നുമുണ്ട്. ഇവരെ വിശ്വസിച്ച് പണം ഏൽപ്പിച്ച പലർക്കും പണം നഷ്ടമായതാണ് വിവരം. ആളുകളെ ക്യൂനെറ്റിലേക്ക് ആകർഷിക്കാൻ ശനിയാഴ്ചകളിൽ കോട്ടക്കലിന് സമീപത്ത് വെച്ച് നിശാപാർട്ടി സംഘടിപ്പിച്ചിരുന്നതായും വിവരമുണ്ട്. യുവ വ്യവസായികൾ, മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, തൊഴിൽ രഹിതരായ യുവാക്കൾ തുടങ്ങിയ നിരവധി പേർ ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്തിരുന്നെന്നാണ് വിവരം. ഇത്തരം പാർട്ടികളിൽ വെച്ച് ഇ കൊമേഴ്സിന്റെ സാധ്യതകളെക്കുറിച്ചും അതിൽ ക്യൂനെറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച ക്യൂനെറ്റിന്റെ ഫ്രാഞ്ചൈസി എടുത്തെന്ന് അവകാശപ്പെടുന്നവർ തങ്ങളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചും ലഭിക്കുന്ന വരുമാനത്തെക്കുറിച്ചും പറഞ്ഞ് പാർട്ടിക്ക് കൂടിയവരെ കബളിപ്പിക്കുകയാണ് പതിവ്.
ഇവരുടെ മോഹന വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായവർ സ്വന്തം പണവും കടം വാങ്ങിയ പണവും കൈമാറും. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞാണ് തങ്ങൾ വഞ്ചിക്കപ്പെട്ടതായി ഇവരിൽ പലരും അറിയുന്നത് തന്നെ. 20 ദന്ത ഡോക്ടർമാർ ക്യൂനെറ്റിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് വഞ്ചിതരായവർ തന്നെ നൽകുന്ന വിവരം. ഈ ദന്ത ഡോക്ടർമാർ മുഖേന നിരവധി ആളുകൾ ക്യൂനെറ്റ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ ചേർന്നിരുന്നു. ഇവരുടെ സഹപ്രവർത്തകരും മെഡിക്കൽ രംഗത്ത് നിന്നുള്ള മറ്റുള്ളവരുമാണ് ഇവരുടെ നിർദ്ദേശപ്രകാരം ഇതിൽ പണം മുടക്കിയ മറ്റുള്ളവർ. ഡോക്ടർമാർ ഉൾപ്പെടെ നിരവധി പേർക്കാണ് ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായത്. അതോടൊപ്പം തന്നെ ഇവരെ ചേർത്ത ചില ദന്ത ഡോക്ടർമാരും ക്യൂനെറ്റ് ടീമിന്റെ വലയിൽപ്പെട്ടവരാണ്. ഇവരുടെ പണവും ഇങ്ങനെ നഷ്ടമായിട്ടുണ്ട്. ചുരുക്കത്തിൽ അവരുടെ പണവും അവർ ചേർത്തവരുടെ പണവും ഒരുപോലെ നഷ്ടമായി. പണം നഷ്ടപ്പെട്ട പലരും സംഭവത്തിൽ വിവിധ സ്റ്റേഷനുകളിലായി പരാതികൾ നൽകിയിട്ടുണ്ട്. കോട്ടക്കൽ, മലപ്പുറം, വളാഞ്ചേരി, കുറ്റിപ്പുറം, തിരൂർ, തിരൂരങ്ങാടി ഭാഗങ്ങളിലായി ഇത്തരത്തിൽ നിരവധി പേർക്ക് പണം നഷ്ടമായിട്ടുണ്ടെന്നാണ് വിവരം. അതേസമയം കബളിപ്പിക്കപ്പെട്ട ഏതാനും പേർക്ക് പണം തിരിച്ചു നൽകാനും ഏജന്റുമാർ മുഖേന ശ്രമങ്ങൾ നടക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. കബളിപ്പിക്കപ്പെട്ട പലരും ലീഡർമാരെന്ന് വിശ്വസിക്കുന്നവരുടെ ബന്ധുക്കളായതിനാൽ ഇത്തരം ആളുകൾ കേസിന് പോയിട്ടില്ല. ഇവരുടെ പണം തിരിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ലഭിച്ചതായാണ് വിവരം.